ചുരുളിക്കൊമ്പ് മോറൻ്റെ ക്രോസ് അതല്ലേ? നല്ലൊരു ജേഴ്സിക്കാളുണ്ട്. പേടിയാണ്. അടങ്ങ വില ഇതാ. വാ വാ. പാലിൻ്റെ നരമ്പൊക്കെ ഇതാകുണ്ടോ അല്ലേ? പാലിൻ്റെ നരമ്പൊക്കെ ഇറങ്ങി. പാലിൻ്റെ നരമ്പൊക്കെ ഇറങ്ങാൻ തുടങ്ങിയാണ്. പുളിമരത്തിൻ്റെ കൊമ്പുകൾ വെട്ടിയത് ലാസ്റ്റ്. ഇതെന്താ കുമ്പളോ? ചിരങ്ങ. വായൊക്കെ കടിച്ചോന്ന്. ഇതിൻ്റെ ഇടയിൽ 2-3 ജാതി വെക്കണം കേട്ടോ. കുമ്പളതൊക്കെ അയച്ചിക്കണം. കുമ്പള കിണറ്റിക്ക് ചാടുമോ ലാസ്റ്റ്? കുമ്പള കിണറ്റിക്ക് തൂങ്ങിക്കുകയാണേ ഒന്നേ വലുത് പറഞ്ഞേ. ഈ സൈഡിൽ വെച്ച മൂച്ചിത്തയ്യാളൊക്കെ പോയി അല്ലേ? ഈ സൈഡിൽ വെച്ച മൂച്ചിത്തയ്യാൾ ആ തലക്കൊന്ന് മാത്രം പിടിച്ചിട്ടല്ലേ? ഇത് വേസ്റ്റ് ആയില്ലേ? അപ്പം
ഒന്നുമില്ല. ഇപ്പൊ ചാണകം കുഴിയിലിട്ടില്ലല്ലോ. അല്ല ഇത് കുറച്ച് താത്തണം അല്ലേ കുത്തിയിട്ട്? കുറച്ചുകൂടെ താത്തണം ഇത് പറയാം ഇല്ലേ? അപ്പൊ മഴക്കാലത്തോ? ഏ മഴക്കാലത്ത് നിറഞ്ഞു പോകും. ഇത് നമുക്ക് ഇവിടെ എന്താ